Hi everyone, welcome back to another video. Last video നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ മുകളിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഖോർഫക്കാൻ ബീച്ചിൽ ഒരു ബോട്ട് റൈഡിങ്ങിനൊക്കെ പോയ വീഡിയോ ആണ് ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബോട്ടിംഗ് ഒക്കെ നല്ലപോലെ എൻജോയ് ചെയ്തതിന് ശേഷം കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ കാണാവുന്നതാണ് ഈ ഒരു മൗണ്ടൻ. ഇതാണ് അൽസൈദ് മൗണ്ടൻ. ഈ അൽസൈദ് മൗണ്ടൻ്റെ ബോട്ടത്തിലായിട്ടാണ് ഇപ്പോൾ ഖോർഫക്കാൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അട്രാക്ഷൻ ഉള്ളത്. അതായത് വാട്ടർഫോൾ ആണ് അവിടെ ഉള്ളത്. ഖോർഫക്കാൻ വാട്ടർഫോൾ കംപ്ലീറ്റ്ലി മാൻമെയ്ഡ് ആയിട്ടുള്ളൊരു വാട്ടർഫോൾ ആണിത്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഖോർഫക്കാൻ വാട്ടർഫോൾ. ഇത് ഏകദേശം ഒരു 45 മീറ്ററോളം ലോങ്ങും അതുപോലെ തന്നെ 11 മീറ്ററോളം വൈഡ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണിത്. ഫുള്ളി മാൻമെയ്ഡ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വാട്ടർഫോളിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കാണുന്നത് റെസ്റ്റോറൻ്റ് ആണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ബീച്ചിലേക്കുള്ള വ്യൂ ആണ് കിട്ടുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഗ്ലാസ്സിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും മഴ പെയ്യുന്ന പോലെ രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഫോഴ്സിലാണ് കേട്ടോ ഇവിടെ വെള്ളം വരുന്നുണ്ടായിരുന്നത്. കാണാതെ മുന്നോട്ട് ഇവിടെ കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ പോവാം. കുറച്ച് ഇലക്കാരങ്ങനെ പോകാനില്ല കേട്ടോ. ആൾക്കാർ കുറേ മാസ്ക് കിട്ടില്ല. ആഹാ സുഖല്ലേ. നമ്മളവിടെ ചെല്ലുമ്പോൾ നല്ല ചൂടായിരുന്നു. ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ തീരെ ചൂടറിയുന്നില്ല. കാരണം നല്ല ഫോഴ്സിൽ വെള്ളം വന്നിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക ശീതളടിക്കില്ലേ, അതുപോലെ അടിക്കായിരുന്നു. ഫുള്ള് മേത്തൊക്കെ ആയിട്ട് നല്ല സുഖം ഉണ്ടായിരുന്നു ഇവിടെ നിൽക്കാനായിട്ട്. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും കാണാനായിട്ട് പറ്റും. ചെറിയ ചെറിയ ഹോളുകളുണ്ട്. അതിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ നല്ല ഫോഴ്സിൽ വരണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് നിന്ന് കാണുമ്പോൾ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും കൂടിയിട്ടുള്ളതായിരുന്നു. ഈ ഒരു ആംഫിതിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത് യൂറോപ്യൻ സ്റ്റൈലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഖത്തറിലും ഉണ്ട് ഈ ഒരു ആംഫിതിയേറ്റർ. ഖത്താറിലാണ് ഉള്ളത്. നമ്മളിങ്ങനെ വെടിക്കെട്ടൊക്കെ കാണാനായിട്ട് ന്യൂ ഇയറിനൊക്കെ വെടിക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇത് കാണാനും. ഒരു ഓപ്പൺ തിയേറ്റർ ആണിത് ശരിക്കും പറഞ്ഞാൽ. ഏകദേശം 3600ഓളം പേരെ അറ്റ് എ ടൈം ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയ ഒരു ആംഫിതിയേറ്റർ ആണിത്. ഇതാണ് നമ്മുടെ ആംഫിതിയേറ്റർ. ശരിക്കും പറഞ്ഞാൽ മലകളുടെ ഇടയിലാണ് ഈ ഒരു ആംഫിതിയേറ്റർ ഉള്ളത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുകൾ വ്യൂ ഒക്കെ ആണ് കണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഫില്ലറൊക്കെ വെച്ചിട്ട് ഇവിടെ സെക്യൂരിറ്റി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ കടത്തി വരുന്നുണ്ടായിരുന്നില്ല. കണ്ടോ, ഈ ഒരു വ്യൂ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഖോർഫക്കാൻ്റെ വാട്ടർഫോളിൻ്റെ അവിടെ നമ്മൾ കുറച്ചധികം നേരം തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ കഴിച്ച് അലാമ്പൊക്കെ കാട്ടി കുറേ നേരം വർത്തനൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പോണത് ടണലിൻ്റെ അടുത്തേക്കാണ്. ഇവിടെ 5 ടണലുണ്ട് കേട്ടോ മൊത്തം. ആ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം മലകളുടെ ഇടയിൽ കൂടെയാണ് ഈ ഒരു യാത്ര ഉള്ളത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വ്യൂ കാണാനായിട്ട് തന്നെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് സേഫ്റ്റി കൊടുത്തിരുന്നു. കണ്ടോ അവിടെ പാർക്കിംഗ് സ്ട്രൈറ്റ് വണ്ടി ഓടിക്കും അവിടെ നിന്ന്.
നമ്മളിപ്പോൾ മൂന്നാമത്തെ ടണൽ കഴിഞ്ഞിട്ട് ഷീഷ് പാർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഷീഷ് പാർക്ക് എന്നിട്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്. മൊത്തം ഇവിടെ 5 ടണലാണുള്ളത്. ഏകദേശം 89 കിലോമീറ്ററോളമാണ് ഈ ഒരു ടണലിൻ്റെ വലിപ്പമുള്ളത്. അതായത് ഷാർജ ടു ഖോർഫക്കാൻ റോഡാണ് ഈ ഒരു 5 ടണലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഷീഷ് പാർക്കിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. വെൽക്കം ടു ഷീഷ് പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷീഷ് പാർക്ക്. നല്ല രക്ഷമാണ്. ഇത് സുമിനത്തിന് കേട്ടോ. സുമിനത്താക്കൊരു യൂട്യൂബ് ചാനൽ കൂടി ഉണ്ട്, സുമിനാസ് വ്ലോഗ്സ് എന്നാണ് പേര്. സുമിനത്താടെ രണ്ടാമത്തെ മോനാണ്. ഹായ് പറഞ്ഞ എന്തിട്ടുണ്ട് പേര്? ജയാൻ. ഉറക്കെ പറ. ജയാൻ. എന്ത് ജയാനാണ്? ആ കാണുന്ന പാർക്ക്. പക്ഷെ ഭയങ്കര റഷും, പാർക്ക് ചെയ്യാനും സ്ഥലമില്ല, പിന്നെ റഷും. അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുത്ത് അവിടെ വരെ കയറണ്ട. അത് വിചാരിച്ചു എങ്ങനെ നിങ്ങൾ തിരിച്ചു മതിയായിരിക്കും. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ വഴി പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ ഒരു ഫൗണ്ടെയിൻ ഒന്നും ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രി ആയപ്പോൾ ഈ ഫൗണ്ടെയിനൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈയിലാണ് ഈ ഫൗണ്ടെയിൻ വർക്ക് ചെയ്യണത്. നല്ല മുകളിലേക്ക് പോകണ്ടായിരുന്നു വെള്ളം ശരിക്കും. നമ്മളിപ്പോൾ ഫ്ലാഗ് സ്ക്വയറിലാണുള്ളത്. കണ്ടോ, ഇവിടെ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഫുള്ള് എല്ലാവരും ലൈറ്റ് ഇട്ടിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ ആ മലയുടെ മുകളിൽ ചെറിയൊരു ഇതായിട്ട് കാണുന്നത് ഒരു പാലസാണ്. അവിടുത്തെ ഒരു ഷെയ്ക്കിൻ്റെ പാലസാണ് കാണുന്നത്. കാണണമെന്ന് അറിയില്ല കേട്ടോ. മെയിൻ ബ്ലോഗർ അതെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ. ബീഫ് ഹലീസ്, ചിക്കൻ ഹലീസ്, അടുത്ത തലയോടെ അടുത്ത കൈ കാണിക്കും. എല്ലാവരും കൂടി ഇരുന്ന് തിന്നും. നമ്മളിപ്പോൾ ഇരുന്ന് ഈ ഫുഡ് കഴിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒമാൻ ബോർഡറായിട്ടുള്ള മദയിലാണ്. ഇവിടെ അടിപൊളി സ്ട്രീറ്റ് ഫുഡ് ആയിട്ടുള്ള ടിക്കകളാണുള്ളത്. ചിക്കൻ, ബീഫ്, മട്ടൺ ടിക്കയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാനാണിത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ഫുജേറ വ്ലോഗ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടേക്ക് കെയർ. ബൈ.